ആറിൻ്റെ നടുക്ക് ആഴം കുറഞ്ഞ ഭാഗത്ത് അടയാളക്കമ്പ് കുത്തി കപ്പ തീറ്റയായിട്ടിട്ട് കരിമീൻ വീശുന്ന പരിപാടിയാണ് ഇപ്പം നടക്കുന്നത്. തീറ്റയിട്ട് ഏകദേശം 1 മണിക്കൂറിന് ശേഷമാണ് ഈ കരിമീൻ വീശുന്നത്. വീശിയിട്ട് വീഴുന്ന വലയുടെ മണ്ണിലേക്ക് ചവിട്ടി താത്തിട്ട് കരിമീൻ പുല്ലും, ഇല്ലെങ്കിൽ മണ്ണിൻ്റെ പൊടി പോവും. താത്തിട്ട് അതിനകത്തുനിന്ന് കരിമീൻ തപ്പിയെടുക്കുന്ന പരിപാടിയാണ്. ചില ബുദ്ധിമുട്ടുള്ള പണിയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ അവർ വന്നപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാൻ അവസരം തന്നതാണ്. ഒരെണ്ണമെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. അതൊക്കെ കാണും. മീനുണ്ടെ അറിയാമല്ലേ അണ്ണാ? വല ഇങ്ങനെ അടിക്കത്തില്ലേ? വിഷമം പിടിച്ച പണിയല്ലേ? ഞാനും അതിനും കൂടെ ചില സമയത്ത് കൃമികളാകുമ്പോൾ ഞങ്ങൾ പൊടിവലക്കൊക്കെ എടുത്തിട്ട് വീശും, എന്നിട്ട് തപ്പു. ഒരു തവണ 1-2 കിട്ടി. മുഴുത്ത കരിമീനായിരുന്നു. ഒരാളെന്ത് ചെയ്യണം? ഒരാളിത് അവൻ ഒഴിച്ച് ഒന്നുമില്ല, രക്ഷയില്ല. അത് കാരണം അവൻ പാടത്തെ പണിക്ക് പോയി. ഇച്ചിരി പറ്റിയ മീൻ്റെ പണിക്ക് തന്നെ അല്ലല്ലേ പാടത്ത്. ചവിട്ടുമ്പോൾ അറിയാവണ മുള്ളുള്ളൂ. ചവിട്ടുമ്പോൾ വള്ളത്തിൽ ഓടുമല്ലേ? Wow. ഇതൊക്കെ ചില വിഷമം പിടിച്ച പണിയല്ലേ അണ്ണാ? മുള്ളുകൊള്ളുകയല്ലേ അണ്ണാ? അപ്പം ശരി, ആറ്റാ.